ചില മഹാ അത്ഭുതങ്ങളാണ്. അള്ളാഹു സജ്ജനങ്ങളുടെ ജീവിതം, അവരുടെ മാർഗം, അവരുടെ തർബിയത്ത്, അവരിൽ നിന്ന് ലഭിക്കേണ്ട തസ്കിയത്ത്, അതൊക്കെ അനുഭവിക്കാനുള്ള സൗഭാഗ്യം അള്ളാഹു നമുക്ക് നൽകട്ടെ. നമുക്ക് നന്മയുണ്ടെന്ന് അള്ളാഹു അറിഞ്ഞാൽ, നമ്മളിൽ നന്മയുണ്ടെങ്കിൽ, നന്മയുള്ള ഒരു നല്ല മനുഷ്യനെ നമ്മൾ കണ്ടുമുട്ടിയിരിക്കും. നന്മയുള്ള ഒരു നല്ല മഹാനിൽ നിന്ന് നമുക്ക് കേൾക്കാൻ അവസരം ഉണ്ടാകും. സഹോദരിമാരെ, നിങ്ങളിൽ നന്മയുണ്ടെങ്കിൽ ഒരു സ്വാലിഹച്ചായ ഒരു നല്ല പെണ്ണിനെ, ഒരു നല്ല ഉമ്മയെ, ഒരു നല്ല മഹദിയെ നിങ്ങൾക്ക് കണ്ടുമുട്ടാനുള്ള അവസരമുണ്ടാകും. ഇത് മഹാന്മാർ രേഖപ്പെടുത്തി വെച്ചിട്ടുള്ള വിഷയമാണ്. അൽ മഹദിയു മിന്നാ അഹ്ലൽ ബൈത്ത്, സ്വലാഹ് നന്മയുണ്ടാകുന്നത്, സ്വാലിഹായി മാറുന്നതിന് അല്ലാഹു തആല ഒരുപക്ഷെ ഒരൊറ്റ രാത്രിയായിരിക്കും സമയം വെച്ചിട്ടുണ്ടാവുക. ഒരൊറ്റ രാത്രിയിൽ ഒരു മനുഷ്യൻ അടിമുടി മാറാനിടയുണ്ട്. കുറെ കൊല്ലങ്ങൾ എടുക്കേണ്ട കാര്യമില്ല. ഒരൊറ്റ രാത്രി കൊണ്ട് ഒരാൾക്ക് സ്വാലിഹായി മാറാൻ പറ്റും. ആ, അങ്ങനെ സാധ്യമാണോ? അതെ. എന്താ തെളിവ്? അലി ഇബ്നു നബി ത്വാലിബ് റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുകയാണ് ഹദീസ്. ഇമാം അഹ്മദ് എന്നവരെ മുസ്നദിൽ, ഇബ്നു മാജ തങ്ങളവരുടെ സുനനിൽ ഉദ്ധരിക്കുന്നു. قال قال رسول الله صلى الله عليه وسلم الله عند حبيب പറയുന്ന المهدي منا اهل البيت മഹദി എന്ന് പറയുന്ന ഇമാം മഹദി നമ്മൾ അഹ്ല ബൈത്തിൽ പെട്ടവരാണ്, നബി തങ്ങളുടെ കുടുംബക്കാരാണ്, തങ്ങൾമാരിൽ പെട്ട ആളാണ് ഇമാം മഹദി. ഇമാം മഹദി തങ്ങൾ തങ്ങളായിരിക്കും, പക്ഷെ വരുന്നത് യമനെന്നോ കേരളത്തിന്നോ സൗദി അറേബ്യെന്നോ ഹാഷ്മിയ ഭരണമുള്ള ജോർദാനെന്നോ അല്ല. ഇമാം മഹദി വരുന്നത് ഒന്നുകിൽ ഉസ്ബെക്കിസ്ഥാൻ, തുർക്ക്മെനിസ്ഥാൻ, ഖസാക്കിസ്ഥാൻ, ജോർജിയ, ഈ ഭാഗങ്ങളിൽ എവിടെ നിന്നെങ്കിലും ആയിരിക്കും വരിക. മാവറ അന്നഹർ എന്നാ പറഞ്ഞത്, ആ പ്രദേശങ്ങളിൽ നിന്ന് അവർ അറബി സംസാരിക്കാത്ത ആളായിരിക്കും, പക്ഷെ അറബി സംസാരിക്കും, മാതൃഭാഷ അറബിയല്ല. ഇമാം ബുഖാരി തങ്ങളെ പോലെ, ബുഖാരി ഇമാം ആ ഭാഗത്തുനിന്നാണ്, താഷ്കൻഡാണ് ബുഖാരി ഇമാമിന്റെ നാടിന്റെ തലസ്ഥാന താഷ്കൻഡാണ്, സമർക്കന്ത് ഉസ്ബെക്കിസ്ഥാനിലാണ്. ഇമാം ബുഖാരി തങ്ങളെ സിയാർത്ത് ചെയ്തിട്ടുണ്ട്, ഇവിടെ പോയ ആൾക്കാരുണ്ടായിരിക്കും. മാവറ അന്നഹർ രാജ്യങ്ങളാണതൊക്കെ. അവിടെ നിന്ന് വരുന്ന ഒരു സംഘത്തിലാണ് ഇമാം മഹദി വരികയെന്ന് നബി തങ്ങൾ പറഞ്ഞു സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇദാ റഅയ്തുമുർ റായാതി സൂദ് മിൻ ഖിബലി ഖുറാസാൻ ഫഖബലൂഹും ഫഇന്ന ഫീഹിമുൽ മഹദി. കറുത്ത കൊടി പിടിച്ച് ഖുറാസാനിന്റെ ഭാഗത്ത് നിന്ന്, ഖുറാസാൻ എന്ന് പറഞ്ഞാൽ അഫ്ഗാനിസ്ഥാനിന്റെ മുകളിലുള്ള രാജ്യങ്ങളാണ്, അങ്ങ് റഷ്യ, റഷ്യ അങ്ങ് സോവിയറ്റ് യൂണിയന്റെ പഴയ കാലത്തെ സോവിയറ്റ് റഷ്യയുടെ ഭാഗങ്ങൾ, ഇറാനിന്റെ ബാക്കിലുള്ള രാജ്യങ്ങൾ, അത് അഫ്ഗാൻ പെട്ടു, ഉസ്ബെക്കിസ്ഥാൻ പെട്ടു, താജിക്കിസ്ഥാൻ പെട്ടു, ഖസാക്കിസ്ഥാൻ പെട്ടു, ഇവിടെ നിന്ന് എവിടെ നിന്നെങ്കിലും തത്താരിസ്ഥാൻ അടക്കം, അവിടെ നിന്ന് കറുത്ത കൊടി പിടിച്ച ഒരു സംഘത്തിന് നേതൃത്വം നൽകി ഒരു മഹാൻ വരുന്നുണ്ട്, ആ സംഘത്തെ നിങ്ങൾ സ്വീകരിക്കണം, അവരിൽ എന്റെ പേരക്കുട്ടിയായ ഇമാം മഹദി ഉണ്ടാകുമെന്ന് പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലം. തങ്ങൾ പറയാണ് യുസ്ലിഹുല്ലാഹു ഫീ ലൈല, ഒരു രാത്രിയിലാണ് അള്ളാഹു അവർക്ക് സ്വലാഹ് നൽകുന്നത്, അള്ളാഹു മഹാനവറുകളെ നന്നാക്കിയെടുക്കുന്നത് എന്ന് എന്ന് പറയാൻ വയ്യ. കാരണം അവർ നല്ല മനുഷ്യനായിരിക്കും, പക്ഷെ സ്വാഭാവികമായും ഒരു മനുഷ്യനുണ്ടാകുന്ന തെറ്റുകുറ്റങ്ങൾ ഇമാം മഹദിയിൽ നിന്ന്, കാരണം അവരുടെ പേര് മുഹമ്മദ് ഇബ്നു അബ്ദില്ല എന്നായിരിക്കും, നബി തങ്ങളുടെ പേരാണ്, തങ്ങളുടെ ഉപ്പാന്റെ പേരായിരിക്കും അവരുടെയും പേര്. ജനിച്ചിട്ടോ വളരുമ്പോഴോ ഒരിക്കലും ഇമാം മഹദിക്ക് താനാണ് മഹദി എന്നറിയില്ല, ഒരു മുഹമ്മദ് ഇബ്നു അബ്ദില്ല എന്ന പേരായിരിക്കും, തങ്ങൾ കുടുംബത്തിൽപ്പെട്ട ആളായിരിക്കും. അങ്ങനത്തെ ലക്ഷക്കണക്കിന് മുഹമ്മദ് ഇബ്നു അബ്ദുള്ള മഹാലോകത്തുണ്ട്. പക്ഷേ ഒരു രാത്രിയിലാണ് ഖിലാഫത്ത് ഏറ്റെടുക്കാൻ കഴിയുന്ന, മുസ്ലിം ലോകത്തിന് നേതൃത്വം കൊടുക്കാൻ കഴിയുന്ന വിധമുള്ള ക്വാളിറ്റി മഹാനവറുകൾക്ക് അല്ലാഹു നൽകുന്നത് യുസ്ലിഹുല്ലാഹു ഫീ ലൈല, ഒരൊറ്റ രാത്രിയിലാണ്. ഒരു രാത്രി എന്നൊക്കെ പറഞ്ഞാൽ ആകെ 8 മണിക്കൂർ 10 മണിക്കൂറല്ലേ ഉണ്ടാവൂ, ഒരു 10 മണിക്കൂർ സമയത്തിനുള്ളിൽ, അതും സുബഹി ആയി കഴിയുമ്പോൾ അത്രയൊന്നും കിട്ടൂല. എന്തായാലും ഒരു ഒരു മേലെ തല പോയാൽ 8 മണിക്കൂർ 9 മണിക്കൂർ ആ മാക്സിമം ദ ലോങ്സ്റ്റ് നൈറ്റ് ഒക്കെ കൂട്ടിയാണെങ്കിൽ, ആ ഒരു രാത്രിയിലാണ് മഹാനവറുകളെ അടിമുടി അള്ളാഹു മാറ്റുന്നത് എന്നാണ്. അള്ളാഹു വിചാരിച്ചാൽ അത്ര മതി. ഏതുപോലെ മഹാനായ ഉമർ ഇബ്നു അബ്ദുൽ അസീസ് റളിയല്ലാഹു തആല അൻഹുവിനെ അള്ളാഹു തആല മാറ്റിമറിച്ചത് ഒരൽപ്പം ഏതാനും മണിക്കൂറുകൾ കൊണ്ടാണെന്ന്. ഉമർ ഇബ്നു അബ്ദുൽ അസീസ് എന്നവര് അമവി ഭരണാധികാരികളിൽ ലോകത്ത് നീതി നടപ്പാക്കിയ ഉമർ തങ്ങൾക്ക് രണ്ടാം ഉമർ എന്ന് പറയാൻ കഴിയുന്ന വലിയ മഹാനാണ് ഉമർ ഇബ്നു അബ്ദുൽ അസീസ് തങ്ങൾ. നമ്മൾ അദ്ദേഹത്തിന്റെ ഒരുപാട് ചരിത്രങ്ങൾ വാതിലൊക്കെ പറയാറുണ്ട്. മഹാനവറുകൾ ഖിലാഫത്ത് ഏറ്റെടുത്ത് 2.5 കൊല്ലേ ഭരിച്ചിട്ടുള്ളൂ, അങ്ങനെ വഫാത്താവുകയാണ്. ആ 2.5 കൊല്ലം ഒരു 25 കൊല്ലത്തിന്റെ നന്മ ചെയ്തു പോയിട്ടുണ്ട്. മാഷാ അല്ലാഹ്,
പക്ഷേ ഖിലാഫത്ത് ഏറ്റെടുക്കുന്നതുവരെ തന്റെ മുമ്പുള്ള രാജകുമാരന്മാരെ പോലെ മഹാനവറുകളും ഒരൽപ്പം ആസ്വദിച്ചു നടക്കുന്നു, ആസ്വദിച്ചു നടക്കുന്ന ആഡംബര ജീവിതമുള്ള ആളായിരുന്നു. അടിച്ചുപൊളി ജീവിതം എന്നൊക്കെ പറയില്ലേ, അങ്ങനെയായിരുന്നു. ഖിലാഫത്ത് അങ്ങ് വന്നപ്പോഴാണ് അന്ന് രാത്രിക്ക് രാത്രി ആ ഒരൊറ്റ ദിവസം കൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വതആല മഹാനെ അടിമുടി മാറ്റുകയാണ് ഉണ്ടായത്. സയ്യിദ് സാഹിദീൻ, ദുനിയാവ് വേണ്ട എന്ന് പറഞ്ഞ സാഹിദീങ്ങളുടെ നേതാവാണ് ഉമർ ഇബ്നു അബ്ദുൽ അസീസ് എന്നവര്. എപ്പം മുതൽ? ഖിലാഫത്ത് ഏറ്റെടുത്ത അന്ന് മുതൽ. അതിന് മുമ്പുള്ള ജീവിതം പോലെയല്ല ഖിലാഫത്തിന് ശേഷമുള്ള ജീവിതം. അള്ളാഹു വിചാരിച്ച അത്രയുള്ളൂ. എത്ര കള്ളുടിയന്മാരും വ്യഭിചാരികളും മയക്കുമരുന്നിന് അടിമകളാണെങ്കിൽ പോലും അള്ളാഹു ഉദ്ദേശിക്കുകയാണെങ്കിൽ ഒരു രാത്രി കൊണ്ട് അവരെ അടിമുടി മാറ്റാൻ റബ്ബിന് കഴിയും. അള്ളാഹു നമുക്ക് നന്മ നൽകട്ടെ, അള്ളാഹു നമുക്ക് സ്വലാഹ് നൽകട്ടെ.